ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവിൽ ബഹുമാന്യരും കർത്താവിനെ സ്നേഹിക്കുന്നവരുമായ എനിക്കേറെ പ്രിയമുള്ള ഈ വചനം കേൾപ്പാൻ അതീവ താൽപ്പര്യത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹചരേ, സഹോദരങ്ങളെ, കർത്തൃദാസന്മാരെ, സ്നേഹപുരസരം നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വന്ദനം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒപ്പം കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഇന്നും നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയാൻ മനസ്സും ആരോഗ്യവും ദൈവകൃപയും ശുശ്രൂഷയും എല്ലാം എനിക്ക് തന്ന ദൈവത്തെ ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുകയും വാഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും ഇന്നേ ദിവസം ജീവനും ഭക്തിക്കും വേണ്ടി ദൈവം തരട്ടെയെന്ന് നിങ്ങളെല്ലാവരെയും ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ സകല നന്മകളും നമ്മുടെ മേൽ പകർന്ന് നമ്മളെ കൈപിടിച്ച് നടത്തി ഒരിടത്തും തലകുനിക്കാതെ ഒരു ആളുടെ മുമ്പിലും ലജ്ജിച്ചു പോകാതെ കരുതേണ്ടതിന് കർത്താവിൻ്റെ നെടില് പറ്റിയും അവിടുത്തെ ചെറുകടിയിലും പറ്റിച്ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ വിജയം കൈവരിപ്പാൻ നമുക്ക് ഒരുമിച്ച് അധ്വാനിക്കാം, ഒരുമിച്ച് ചിന്തിക്കാം, ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ആഹ്വാനത്തോടെ ഇന്ന് നിങ്ങളോട് പറയാൻ പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവീക ദൂതിൻ്റെ ആധാരവാക്യം വായിക്കാൻ ഞാൻ യിരെമ്യാ പ്രവചനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. യിരെമ്യാ പ്രവചനം 30:12-13 വാക്യങ്ങൾ ഞാൻ ആദ്യം വായിക്കുന്നു. യിരെമ്യാ പ്രവചനം 30:12-13 വാക്യങ്ങൾ: യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ പരിക്ക് മാറാത്തതും നിന്റെ മുറിവ് വിഷമമുള്ളതുമാകുന്നു. നിന്റെ വ്യവഹാരം നടത്തുവാൻ ആരുമില്ല, മുറിവിനിടാൻ മരുന്നുമില്ല. യിരെമ്യാ പ്രവചനത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം: ഇസ്രായേൽ ജനം ദൈവത്തോട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ദോഷം ചെയ്തു, ദൈവത്തെ മറന്നു, ബോധിച്ചതുപോലെ നടന്നു. ഇസ്രായേൽ ജനം മുഴുവൻ മത്സരഗ്രഹമായി, ദൈവത്തോട് മത്സരിക്കുന്നവരായി മാറി. ആ ഒരു പശ്ചാത്തലത്തിൽ പുരോഹിത കുടുംബത്തിൽ ജനിച്ച യിരെമ്യാവിനെ ദൈവം പ്രവാചകനായി എഴുന്നേൽപ്പിച്ചു. തകർച്ചയുടെ വേളയിൽ ജനം വഴിതിരിഞ്ഞപ്പോൾ, ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ, ഒരു പുരോഹിത കുടുംബത്തിൽ ജനിച്ചവനെ ദൈവമായ കർത്താവ് കാലേ കൂട്ടി കണ്ട് അവന് പ്രത്യേകമായിരിക്കുന്ന കൃപ കൊടുത്ത് ആത്മീക ശുശ്രൂഷയ്ക്ക് വേണ്ടി അവരുടെ നടുവിൽ നിർത്തുകയാണ്. ഒത്തിരി കഷ്ടപ്പാടിലൂടെ ശുശ്രൂഷ നടത്തുകയാണ്. മുഖപക്ഷമില്ലാതെ ദൈവത്തിന് പറയാനുള്ള കാര്യങ്ങൾ ഈ ജനത്തോട് യിരെമ്യാവ് പറയുകയും ചെയ്യുക. അങ്ങനെ പറയുമ്പോൾ ദൈവാത്മാവ് യിരെമ്യാവിലൂടെ ഈ ജനത്തോട് പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിങ്ങനെ എഴുതിയിരിക്കുന്നത്: നിൻ്റെ പരിക്ക് മാറാത്തത്, നിൻ്റെ ഇഞ്ചുറി ശരിക്കും അത് മാറാത്തതാണ്, അത് ഉണങ്ങാത്തതാണ്, അല്ലെങ്കിൽ ഇതുവരെയും നേരെയാകാത്തതാണ് നിൻ്റെ പരിക്ക്. അടുത്തത്, നിൻ്റെ മുറിവ് വിഷമമുള്ളതാകുന്നു. ആലങ്കാരികമാണ് ബൈബിളിലെ അനേക വാക്കുകൾ, അതുകൊണ്ട് അതിനൊന്ന് ആത്മീകവൽക്കരിച്ചെടുക്കണം. ഇസ്രായേലിനോട് പറയുന്നു, ദൈവത്തിൻ്റെ ജനത്തോട് പറയുന്നു, ദൈവത്തെ സേവിക്കാൻ വേണ്ടി വിളിച്ചിറക്കി തിരിച്ചവരോട് പറയുന്നു, ദൈവം നിരീക്ഷിക്കുന്നവരോട് പറയുന്നു, നിൻ്റെ പരിക്ക് മാറാത്തതാണ്. മാറാത്ത പരിക്കും ഉണങ്ങാത്ത മുറിവുമായി നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവരെയാണ് രാവിലെ വചനത്തിന് മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ദൈവം കൊണ്ട് നിർത്തിയത്. ഒന്നുകൂടെ പറയാം, ആ വാക്കുകൾ നിങ്ങൾ കണ്ടോ, 12 മാറാത്ത പരിക്കും ഉണങ്ങാത്ത വിഷമമുള്ള മുറിവുമായി നടക്കുന്ന ആളുകൾ. ഞാൻ അല്പം കൂടി വിശദീകരിക്കാം. പരിക്ക് മുറിവെന്നൊക്കെ പറയുന്നത് ശരീരത്തിൻ്റെ പുറത്ത് പറ്റിയ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചല്ല കേട്ടോ. ഒരുപക്ഷെ അങ്ങനെയൊക്കെ നോക്കിയാൽ ഈ വ്യാഖ്യാനത്തിനകത്ത്, ഈ ചിന്തയ്ക്കകത്ത് അതൊന്നും ചിലപ്പോൾ പ്രഥമ ദൃഷ്ടിയെ കാണത്തില്ല. പക്ഷെ ജീവിതത്തിൽ പരിക്ക് പറ്റിയവർ, ജീവിതത്തിൽ മുറിവേറ്റവർ, ശരീരത്തിലല്ല ജീവിതത്തിൽ പരിക്ക് പറ്റിയ കുടുംബം, എങ്ങനെയാ, ജോലിക്ക് പോയപ്പോൾ, ആരെങ്കിലും മനസ്സ് തുറന്ന് സ്നേഹിച്ചപ്പോൾ, വിശ്വസിച്ചപ്പോൾ, അതിനപ്പുറം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ പരിക്ക് പറ്റിയവർ. യേശുക്രിസ്തു സക്കരിയാ പ്രവചനത്തിലാണ് എൻ്റെ ഓർമ്മ. അവൻ്റെ ശരീരത്തിലെ മുറിപ്പാടുകൾ കണ്ടപ്പോൾ ആരോ ചോദിച്ചു, എന്താ നിൻ്റെ ശരീരത്തിലൊക്കെ മുറിവ്? യേശു പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് എനിക്ക് കിട്ടിയ മുറിവാണ്. മുറിവ് കിട്ടുന്ന പല സ്ഥലങ്ങളുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് മുറിവ് കിട്ടാം, ഭർത്തൃഗ്രഹത്തിൽ നിന്ന് മുറിവ് കിട്ടാം, സ്നേഹിതരുടെ അടുക്കിൽ നിന്ന് മുറിവ് കിട്ടാം, സഭയ്ക്കകത്തു നിന്ന് മുറിവ് കിട്ടാം, ജോലി സ്ഥലത്തു നിന്ന് മുറിവ് കിട്ടാം, പഠന സ്ഥലത്തു നിന്ന് മുറിവ് കിട്ടാം, കരുതേണ്ടവർ മുറിക്കാം, കാക്കേണ്ടവർ മുറിക്കാം, സ്നേഹിക്കേണ്ടവർ മുറിക്കാം, മരണം വരെയും കൈക്കുമ്പളി കൊണ്ടു നടക്കേണ്ടവർ മുറിക്കാം. പല സ്ഥലത്തുനിന്നാ മുറിവ് കിട്ടുന്നത്. ഇവിടെ ഈ ജനത്തിന് കിട്ടിയ ജീവിതത്തിൻ്റെ പരിക്ക്,
ഞാൻ രണ്ടിനെയും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് പറഞ്ഞ് മുമ്പോട്ട് പോകാം. പരിക്ക്, പരിക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഇഞ്ചുറി. ആക്സിഡൻ്റൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേക്കും സാധാരണ സംഭവിക്കത്തില്ലേ, ഭയങ്കര ഹെഡ് ഇഞ്ചുറി ആയിരുന്നു അല്ലെങ്കിൽ ഫ്രാക്ചറായി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതിനെല്ലാം കൂടി ചേർത്തുകൊണ്ട് പറയുന്നൊരു വാക്കാണ് പരിക്കുപറ്റി. പരിക്കുപറ്റി, അസ്ഥി ഒടിയാം, തല പൊട്ടാം, വാരിയല്ലൊടിയാം, പിന്നെ എന്താ പറയുക, കുഴ തെറ്റാം, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ പറയാം പരിക്കിനകത്ത്, ഒത്തിരി പറയാം. പരിക്ക് സംഭവിച്ചാൽ എന്താ? അസഹനീയമായിരിക്കുന്ന വേദന, അസ്വാതന്ത്ര്യം, അസ്വസ്ഥത, അനാരോഗ്യം, ഇതെല്ലാം പരിക്കിനോട് റിലേറ്റഡാണ്. ആഴമേറിയ പരിക്ക് പറ്റിയവർ ജീവിതത്തിൽ എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ, ഒരു കല്യാണം കഴിച്ചു, എൻ്റെ പാസ്റ്ററെ പരിക്ക് പറ്റി, കൊച്ചിനെ കെട്ടിച്ചു, പരിക്ക് പറ്റി, പഠിക്കാൻ വേണ്ടിയിട്ടാന്നും പറഞ്ഞ് ആരോ വന്ന് പറഞ്ഞു, വലിയ പ്രാർത്ഥനക്കാരാണ്, ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്നിട്ടുള്ള ചേച്ചിയാണൊക്കെ ശരിയാണ്, പക്ഷേ അവർ പറഞ്ഞ് ഒപ്പിച്ച് നമ്മളില്ലാത്ത കാശുണ്ടാക്കി കൊച്ചിനെ പഠിക്കാൻ വേണ്ടി വിടാമെന്നും പറഞ്ഞ് 500,000 രൂപ എവിടെ നിന്നോ തിരിച്ചു മറച്ചു അമ്മച്ചിയുടെ വള പണയം വെച്ചൊക്കെ കൊടുത്തു. പക്ഷേ പരിക്കുപറ്റി, പരിക്കുപറ്റി, അസ്വാതന്ത്ര്യമായി കിടന്നാൽ ഉറക്കം വരാതെയായി, പറ്റിക്കലായിരുന്നു, കളിപ്പീരായിരുന്നു, പരിക്കുപറ്റി. വ്യാഖ്യാനം വരുന്ന വരവ് കണ്ടോ? പരിക്കുപറ്റി. ഇങ്ങനത്തെ പരിക്കാ? മാറാത്ത പരുക്ക്. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് നികത്തും, മാറാത്ത പരുക്ക്. തുന്നിക്കത്തിനുണ്ടായാൽ ആ പാട് പിന്നെ മാറിയല്ല. യാക്കോബിൻ്റെ കാരയിൽ ദൈവം ഒന്ന് തൊട്ട് ഉളുക്കി, അത് മാറില്ല, അവസാനം വരെ മാറില്ല, മാറാത്ത പരുക്ക്. ജീവിതത്തിൻ്റെ കടന്നുപോക്കിനകത്ത് ഇതുപോലത്തെ സംഭവങ്ങളെ നേരിടേണ്ടി വന്നതുകൊണ്ട് സ്വന്തം ജീവിതത്തിനകത്ത് എവിടെ നിന്നൊക്കെയോ കിട്ടിയ പരുക്ക്, മാറാത്ത പരുക്കുമായി നടക്കുന്നവർ ഇന്ന് തന്നെ കേൾക്കുന്നെങ്കിൽ ഈ സന്ദേശത്തിൻ്റെ അവസാന നിമിഷം വരെ നിങ്ങൾ കേൾക്കണം. ഇട്ടിട്ട് പോകരുത്, അശ്രദ്ധരാകുകയും ചെയ്യരുത്. മാറാത്ത പരുക്കുമായി ജീവിതത്തിൽ നടക്കുന്ന ആളുകൾ. രണ്ട്, ഉണങ്ങാത്ത മുറിവുകൾ. വിഷമമുള്ള മുറിവെന്ന് പറഞ്ഞാൽ എന്താ? ഹൈ ഡയബറ്റീസാണ് കക്ഷിയെങ്കിൽ ശരീരത്തിനകത്ത് മുറിവുണ്ടായാൽ ഉണങ്ങാൻ ഭയങ്കര വിഷമമാണ്. വിഷമമുള്ള മുറിവുകൾ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ശാരീരികമായിരിക്കുന്നൊരു പ്രക്രിയയുണ്ട്. ഉള്ളിലോ പുറത്തോ എവിടെയെങ്കിലും മുറിവുണ്ടായാൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവം ശരീരത്തിൽ വെച്ചിരിക്കുന്നൊരു വ്യവസ്ഥയുണ്ട്. തന്നെത്താനെ ആ മുറിവ് ഉണങ്ങാൻ തക്ക രീതിയിലുള്ള ഒരു സിസ്റ്റം ദൈവം നമ്മുടെ ശരീരത്തിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരം അതിന് തയ്യാറല്ലാത്ത രീതിയിൽ മറ്റെന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിനകത്ത് വന്ന് കൂടിയിരിക്കുന്നെങ്കിലുള്ള സംഭവം എന്താണെന്നറിയാമോ? മുറിവുണങ്ങത്തില്ല, വിഷമമുള്ള മുറിവ്, വിഷമമുള്ള മുറിവ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏറെ വിഷമമുള്ള മുറിവുമായി കുറേ നാൾ ജീവിക്കുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്, നമ്മുടെ കൂടെയുണ്ട്, ഈ വചനം കേൾക്കുന്നവരുണ്ട്, സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്. ഉണങ്ങാത്ത മുറിവുമായി നടക്കുന്നവർ എവിടെ നിന്നോ കിട്ടിയ മുറിവാണ്, എവിടെ നിന്നോ കിട്ടിയ പരിക്കാണ്. എവിടെ നിന്നാണെന്നൊന്നും വ്യാഖ്യാനിച്ച് പറയാനുള്ള സമയം ഇപ്പോൾ നമ്മൾ എടുക്കുന്നില്ല. എവിടെയോ ജീവിതത്തിൽ പരിക്കും മുറിവുമേറ്റവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി രാവിലെ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കയ്യിൽ തന്ന ദൂത് നിങ്ങളുടെ കയ്യിലേക്ക് കടലാസിൽ പൊതിഞ്ഞ് തരുമ്പോലെ തരികയാണ്. ഏറ്റെടുക്കണം. എവിടെ നിന്നാണ്? നിങ്ങളുടെ ഓഫീസിൽ നിന്നാണോ നിങ്ങൾക്ക് പരിക്ക് പറ്റിയത്? നിങ്ങളുടെ സ്വന്തക്കാരിൽ നിന്നാണോ നിങ്ങൾക്ക് മുറിവ് പറ്റിയത്? എവിടെ നിന്നാ മക്കളെ, കുഞ്ഞുങ്ങളോട് ചോദിക്കുക, എവിടെ നിന്നാ മുറിവ് പറ്റിയത്? എന്താ അതിൻ്റെയൊക്കെ വിഷയം എന്ന് അറിയുമോ? പരിക്ക് പറ്റിയാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അസ്വസ്ഥനാകും, അസ്വാതന്ത്ര്യമാവും, വിലയേറിയ സമയം കളയും, നമ്മൾ ഒത്തിരി റെസ്റ്റ് എടുക്കേണ്ടി വരും, ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വരും, വലിയ പാടാണ്. പരിക്ക് പറ്റിയ ഒരാളെ കൈ പിടിച്ചുകൊണ്ട് നടക്കണം. ഒരാൾക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ, ഒരു വാഹനം ഓടിച്ചുകൊണ്ട് നടന്ന ആളെ പരിക്ക് പറ്റിയാൽ പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റുകയല്ല, കാലം മുഴുവൻ പ്ലാസ്റ്റർ ഇട്ടിരിക്കുക, നടക്കുകയല്ല, മുഴുവൻ ബന്ധിക്കപ്പെടുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. എവിടെ നിന്നോ കിട്ടിയ പരിക്ക് നിമിത്തം ബന്ധിക്കപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വെളിപ്പാട് ഞാൻ പ്രാർത്ഥിച്ച് ആ കെട്ടിവെച്ചിരിക്കുന്ന പ്ലാസ്റ്റർ ഇട്ടതുപോലെ പൊതിഞ്ഞു കെട്ടി കുറേ നാളുകളായി കൊണ്ടു കിടക്കുന്ന പ്ലാസ്റ്റർ ഞാൻ വെട്ടുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് നിൻ്റെ പരിക്കുണങ്ങുന്ന ദിവസമാകട്ടെ. മാറത്തില്ലെന്ന് വിചാരിച്ചിരിക്കുന്ന പരിക്കുകളെ മാറ്റാൻ കരുത്തനായ ദൈവത്തെ ഞാൻ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്നോട് കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ തിരുസാന്നിധ്യത്തിൻ്റെ മറവിലും അഗ്നിജ്വാലക്കത്തെ കണ്ണുള്ള കർത്താവിൻ്റെ അഗ്നിക്കണ്ണുകളുടെ മുമ്പിൽ ഈ വിഷയങ്ങൾ തെളിഞ്ഞു വരുമ്പോൾ എത്ര പേർ ആഗ്രഹിക്കുന്നു, ദൈവമേ മാറാത്ത പരിക്ക് എനിക്കാ പറ്റിയത്, ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്ത് നിന്ന് പാസ്റ്റർ പറഞ്ഞതുപോലെ പണം കൊടുത്തും സ്നേഹിച്ചുമൊക്കെ പരിക്ക് പറ്റി. ആരോരുമില്ലാതെ അനാഥയെ പോലെ ആയിരുന്ന സമയത്ത് ഒരു വൻനഗരത്തിൽ ചെന്ന് പെട്ടപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകും? പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോലും ആരുമില്ലാതിരിക്കുന്ന സമയത്ത് ആരോ സ്നേഹം നടിച്ചു വന്നു. സ്നേഹം നടിച്ച് ആ സ്നേഹത്തിൻ്റെ നാട്യഭാവത്തിന് മുമ്പിൽ നമ്മുടെ മനസ്സ് തുറന്നു കാട്ടി. ചതിയായിരുന്നെന്നറിഞ്ഞില്ല,
പരിക്കുപറ്റി ജീവിതത്തിൽ പരിക്കുപറ്റി റിജക്റ്റഡ് സ്റ്റോൺ എന്നൊക്കെ പറയുന്നത് പോലെ നിൻ്റെ വീട്ടുകാരുടെയും സ്വന്തക്കാരുടെയൊക്കെ മുമ്പിൽ ഞാൻ കറപറ്റിയ തുണി പോലെയായി, പരിക്കുപറ്റി, ഞാൻ സ്നേഹിച്ചവരെന്നെ വഞ്ചിച്ചു, ഞാൻ കരുതിയവരെന്നെ പറ്റിച്ചു. അയ്യോ, പരിക്കുപറ്റിയ സഹോദരങ്ങളെ, ദൈവം പറയുന്നു, മാറാത്ത പരിക്ക് വിഷമമുള്ള മുറിവ്. മുറിവിൻ്റെ കുഴപ്പം എന്നാണെന്നറിയാമോ? ഒരു മുറിവുണ്ടായാൽ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, ആ മുറിവിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ തൊക്കെന്നൊക്കെ പറയുന്നത് 7 ലെയറാന്ന് പറയുന്നു. അതിനകത്തേക്ക് ഒരുമാതിരിപ്പെട്ട പുറത്ത് ഈ അന്തരീക്ഷത്തിൽ തുള്ളിച്ചാടി നടക്കുന്ന സ്തോത്രം ഞൊളച്ച് പൊളച്ച് നടക്കുന്ന ഒരുവിധ ബാക്ടീരിയയും അകത്ത് കിടക്കാതിരിക്കത്തക്ക രീതി സുരക്ഷിത കവചമാണ് തൊക്ക്. ഞാൻ പറയുന്നത് ശരിയല്ലേ? മെഡിക്കൽ സയൻസിൽ നിൽക്കുന്ന ആളുകൾക്കറിയാം, ഒരുമാതിരിപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അകത്തേക്ക് കിടക്കാതിരിക്കാൻ വേണ്ടി കവചമായി നിൽക്കുന്നു 7 ലെയറുകളിൽ തൊക്ക്. എന്നാൽ ആ തൊക്കിനകത്തൊരു മുറിവ് വന്നാൽ ആ മുറിവിലൂടെ പുറത്തുള്ള ബാക്ടീരിയകൾ അകത്തേക്ക് കിടക്കും, പൊടി പടലങ്ങൾ ഇൻഫെക്ഷനാകും, അകത്തേക്ക് കിടക്കും. മാത്രമോ, അകത്ത് ജീവൻ്റെ തുടിപ്പാ രക്തം, ഈ മുറിവിലൂടെ പുറത്തേക്ക് പോകും രക്തം. അപ്പോൾ നോക്കിയേ, സ്തോത്രം, ഒരു വാതിൽ തുറന്നിടുന്നത് പോലെയാണ്. വേണ്ടാത്തതെല്ലാം മുറിവുണ്ടെങ്കിൽ അകത്തേക്കും വരും, വേണ്ടതെല്ലാം പുറത്തേക്കും പോകും. ഇന്ന് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നെ കേൾക്കുന്നേ? കണ്ണുകൊണ്ട് കാണാൻ തപ്പി നോക്കിയാൽ ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്ന മുറിവൊന്നും കാണില്ല. പക്ഷേ ജീവിതത്തിൽ, കുടുംബത്തിൽ എവിടെയോ മുറിവുണ്ട്. മുറിവേറ്റ കുഞ്ഞുങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട്, മുറിവേറ്റ ഭാര്യമാരെന്നെ കേൾക്കുന്നുണ്ട്, മുറിവേറ്റ ഭർത്താക്കന്മാരെന്നെ കേൾക്കുന്നുണ്ട്, മുറിവേറ്റ അമ്മമാരെന്നെ കേൾക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവൻ ഒലിച്ചു പോകാൻ നിങ്ങൾക്ക് വേണ്ടാത്തതും നിങ്ങളെ തളർത്തിക്കളയുന്നതും നിങ്ങളെ പെട്ടെന്ന് ബലഹീനമാക്കുന്നതുമായിരിക്കുന്ന വിഷയങ്ങൾ അകത്തേക്ക് കയറാൻ ശത്രു തുളച്ചിട്ട മുറിവുകൾ, ഹല്ലേലൂയ, ഇന്ന് ദൈവം പറയുന്നു, നിന്റെ മുറിവ് വിഷമമുള്ളതാണ്. വിഷമമുള്ള മുറിവുമായി നടക്കുന്നവരുണ്ടോ? പലരെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു, പലരുടെ അടുക്ക പോയി, ധ്യാനം കൂടി, ഉപവാസം എടുത്തു. സ്തോത്രം, അവർ പറഞ്ഞ എല്ലാ നയപരമായിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, സ്തോത്രം, ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ അയച്ചു കൊടുത്തു, ദശാംശം കൃത്യമായി കൊടുത്തു, സഭാഹോള് പണിയാൻ വേണ്ടി പണം കൊടുത്തു, പിന്നെ പാവങ്ങളെ സഹായിച്ചു, ഇതൊക്കെ ചെയ്തിട്ടും നിൻ്റെ മുറിവ് വിഷമമുള്ളതാണ്. ചില മുറിവുകൾ ചുമ്മാ, പണ്ടത്തെ അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അതിൽ തുമ്പ എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, തുമ്പയും കമ്മ്യൂണിസ്റ്റ് പച്ചയും കൂടി കൈവെള്ളക്കകത്തിട്ട് ഞെരടിയിട്ട് ആ മുറിവിനകത്ത് വെച്ചപ്പോഴത്തേക്ക് അങ്ങ് ഉണങ്ങി. സ്തോത്രം, ഇത്രേ ഉള്ളൂ ചില മുറിവുകൾ. ചില മുറിവുകൾ അങ്ങനെയല്ല, ഉണങ്ങാത്ത മുറിവുകൾ. എന്തൊക്കെ ചെയ്തിട്ടും, ഒരുപാട് നേർച്ചയും കാഴ്ചയും പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടും വേദനിക്കുന്നു, ഉണങ്ങാത്ത മുറിവുമായി നടക്കുന്നവരുണ്ടോ? അവരോട് ദൈവം പറയാൻ പോകുന്ന അടുത്ത കാര്യം കേട്ടോളണം. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞിട്ട് പരിഹാരത്തിലേക്ക് വരാം. 12-ാം വാക്യം, നിൻ്റെ പരിക്ക് മാറാത്തത് നിൻ്റെ മുറിവ് വിഷമമുള്ളത്. എന്നിട്ട് ആരും ചികിത്സിക്കാനില്ല, ആരും നോക്കാനില്ല, ഒരാശുപത്രിക്കും വേണ്ട, പലരും നോക്കിയിട്ട് നടക്കുന്നില്ല, എവിടെ ഉണങ്ങുന്നില്ല, പല ഉപദേശിമാരെ മാറി മാറി നോക്കി, പല സഭകൾ മാറി മാറി നോക്കി, പരിക്കും മാറുന്നില്ല, മുറിവും മാറുന്നില്ല. എന്നെ കേൾക്കുന്നവരെ, ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? ഇങ്ങനെ പോയാൽ മതിയോ? ഈ മുറിവുണങ്ങണ്ടേ? ഈ പ്ലാസ്റ്ററൊക്കെ വെട്ടണ്ടേ? ഈ പരിക്ക് മാറണ്ടേ? ജീവിക്കണ്ടേ? ഇങ്ങനെ എത്ര നാൾ ആരുടെ ഇങ്ങനെ സഹായത്തിൽ ജീവിക്കും? സ്നേഹിച്ചവരും കരുതിയവരും കരുതുമെന്ന് പറഞ്ഞവരൊക്കെ തന്ന പരിക്കും കൊണ്ട് മറ്റുള്ളവരുടെയും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ചോദിക്കുമ്പോൾ മറുപടി പറയണ്ടേ? മാറണ്ടേ? എന്താ വഴി? വഴിതേ 17-ാം വാക്യത്തിൽ കിടക്കുന്നുണ്ട്. 17-ാം വാക്യത്തിൽ എന്തെഴുതിയിരിക്കുന്നു? അവർ നിന്നെ പൃഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിക്കുക കൊണ്ട് ഞാൻ നിൻ്റെ മുറിവുകളെ പൊറിപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തും. ആരും ചികിത്സിച്ചിട്ട് ഭേദാകാത്ത, എല്ലാവരും നോക്കിയിട്ട് സ്തോത്രം പൊറുക്കാത്ത, പരിക്കും മുറിവുമായിട്ട് നടക്കുമ്പോൾ ഒരു പേര് കിട്ടി. എന്താ 17-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു? പൃഷ്ഠ. ആരും തിരിഞ്ഞു നോക്കാതെയായി. ആദ്യത്തെ സമയത്തൊക്കെ മുറിവേറ്റവനെയും പരിക്കേറ്റവനെയും ചുമക്കാൻ ആരെങ്കിലും വരും, പക്ഷെ ജീവിതകാലം മുഴുവൻ പരിക്കേറ്റവരെ ആരും ചുമക്കില്ല. ഇവിടെ എഴുതിയിരിക്കുന്നു, ആരും തിരിഞ്ഞു നോക്കാതെയായി. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരെങ്കിലും ആ സ്ഥിതിയിലാണോ? എനിക്ക് നിങ്ങളുടെ മുഖം നന്നായി കാണാൻ പറ്റുന്നുണ്ട്. നിന്നെ തിരിഞ്ഞു നോക്കാൻ നിൻ്റെ വീട്ടിൽ നിന്ന് ആരുമില്ല. നിൻ്റെ ആങ്ങളെ തിരിഞ്ഞു നോക്കാറില്ല, നിൻ്റെ ചേട്ടായി തിരിഞ്ഞു നോക്കാറില്ല. നിന്നെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, സ്തോത്രം, നിന്നെ ചാറ് പിഴിഞ്ഞെടുക്കുന്നത് പോലെ പിഴിഞ്ഞെടുത്ത നിൻ്റെ ജീവിത പങ്കാളി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അഗാധമായ പരിക്ക് നിനക്ക് തന്നിട്ട്, ആഴമേറിയ മുറിവുണ്ടാക്കി തന്നിട്ട് ഇവരെ കിട്ടിട്ട് പോയി. പൃഷ്ഠ എന്ന് പറഞ്ഞാൽ ആർക്കും വേണ്ടാത്ത, റിജക്റ്റഡായി. ഇനി എന്നെ ആർക്ക് വേണം?
ഇനി എന്നെ ആര് സ്വീകരിക്കും? തിരിച്ച് വീട്ടിലേക്ക് എന്നാൽ ആർക്കാനും വേണം. അയ്യോ, നീ ഇവിടെ വന്ന് നിൽക്കരുത്, അനീത്തിയുടെ കല്യാണം നടക്കുകയല്ല എന്നും പറഞ്ഞ് നിന്നെ ഇറക്കിവിടും. പൃഷ്ട, മനസ്സിലായോ? ആരും തിരിഞ്ഞു നോക്കാനില്ല. ഇപ്പം എന്ത് ചെയ്തു? പാവം, ആരുമില്ലാത്തവർക്കെന്നും അത്താണിയായ ദൈവം, പൃഷ്ഠ കൽപ്പിച്ചവർക്ക് താങ്ങായ ദൈവം, ദൈവം തീരുമാനിച്ചു ഇവൻ്റെ മുറിവുണക്കണം, ഇവൻ്റെ പരിക്ക് മാറ്റണം, ഇവൻ ആരോഗ്യം തിരിച്ചു കൊടുക്കണം. സഹോദരങ്ങളെ, സഹചരെ, ദൈവമക്കളെ, പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ. മുറിവുണങ്ങാതെ നടക്കരുത്, പരിക്ക് മാറാ നടക്കരുത്. മാറാത്ത പരുക്കും ഉണങ്ങാത്ത മുറിവുമായി നടക്കുന്ന നിങ്ങളോട് ദൈവം പറയുന്നു, നീ ഇപ്പോൾ സ്വന്തം വീട്ടിൽ അധികപ്പറ്റ, എല്ലാവരുടെയും കണ്ണിൽ നിന്നാപാത്ര, പൃഷ്ഠയാ. നിന്നെ ടെർമിനേറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന മണത്തറിയുന്നത്. ദൈവം പറയുന്നു, ആർക്കും വേണ്ടാത്ത, എല്ലാവർക്കും വിഷമമായ, തിരിഞ്ഞു നോക്കാത്ത നിന്നെ ഞാൻ നിൻ്റെ മുറിവ് പൊറുപ്പിക്കും, ഞാൻ നിനക്ക് ആരോഗ്യം വരുത്തും. ദൈവത്തെ വിളിച്ചേ, ദൈവത്തെ മുറുകെ പിടിച്ചേ, 17-ാം വാക്യത്തെ മുറുകെ പിടിച്ചേ. നിൻ്റെ അപശകുനങ്ങൾ മാറ്റിക്കേ, നിൻ്റെ വേദനകൾ മാറ്റിക്കേ. അതുമാത്രം ചിന്തിച്ചിരിക്കാതിരുന്നേ, ദൈവമേ എൻ്റെ മുറിവുണക്കാൻ ആർക്കും പറ്റുന്നില്ല, എൻ്റെ പരിക്ക് മാറ്റാൻ ആർക്കും പറ്റുന്നില്ല. ദൈവം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. നിങ്ങളുടെ പരിക്ക് മാറ്റാൻ ഞാൻ പറഞ്ഞാൽ ഒക്കുകയല്ല, നിങ്ങളുടെ മുറിവുണക്കാൻ ഞാൻ ആരുമല്ല, മുറിവുണക്കുന്നവനെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ പ്ലാസ്റ്റർ വെട്ടി പരിക്ക് മാറ്റി നിങ്ങളെ നേരെ നിർത്തുന്നവനെ ഞാൻ കാണിച്ചു തരാം. അതാണ് എൻ്റെ യേശു, അതാണ് എൻ്റെ ദൈവം. ആ കർത്താവും രക്ഷകനും ക്രൂശിക്കപ്പെട്ടവനുമായ യേശുവിനെ ഞാൻ നിങ്ങൾ കാണിച്ചു തരുന്നു. അവൻ നിങ്ങളുടെ മുറിവുണക്കും, അവൻ നിങ്ങളുടെ പരിക്ക് മാറ്റും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഒത്തിരി പേര് പരിക്ക് പറ്റിയിരിക്കുക, കടമെടുത്ത് ബിസിനസ് നടത്തി, ലക്ഷങ്ങൾ മുടക്കി പഠിക്കാൻ വിട്ടു. എൻ്റെ കർത്താവേ, ലോണെടുത്ത് ദൈവമേ വീട് പണിതു. കർത്താവേ, ഇന്ന് ജോലിയും പോയി എല്ലാം പോയി, ആകപ്പാടെ പരിക്ക് പറ്റിയിരിക്കുക. ജീവിതത്തിൽ ദൈവമായ കർത്താവേ ട്രാപ്പിലകപ്പെട്ടു. സ്നേഹിച്ചവർ, വഞ്ചിച്ചവർ, പഠിച്ച കാലത്ത് കണ്ണും കാണിച്ച് കൈയും കാണിച്ച് ദൈവമേ കൊണ്ടു നടന്നവർ പരിക്കേൽപ്പിച്ചിട്ടിട്ട് പോയി. സ്നേഹം വ്യാജമായിരുന്നു, മുറിവേൽപ്പിച്ചു. ഇവർക്കാരുമില്ലപ്പാ, ഇവർക്കാരുമില്ല അപ്പാ, ഇവർക്കാരുമില്ല. ഇവരിന്ന് പൃഷ്ഠയാ, തള്ളപ്പെട്ടവരാ. ഇന്ന് ഇവരെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഞാൻ ദൈവത്തോട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അങ്ങ് ഇവരെ ഏറ്റെടുക്കണേ, അങ്ങ് ഇവരെ കൈവിടല്ലേ, അങ്ങ് ഇവരെ മാനിക്കണേ, മുറിവുണക്കണേ, പരിക്ക് മാറ്റണേ, ആരോഗ്യം വരുത്തണേ. സ്വർഗം അത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ നിൻ്റെ മക്കളെ ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ മനസ്സിൽ പേറി അനുഗ്രഹിക്കുന്നു. ദൈവം അത് ചെയ്തതിന് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ. ആമേൻ.